ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാങ്കുളം സ്പൈസസ് ഗാർഡൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ മാങ്കുളം സ്പൈസസ് ഗാർഡനിൽ ഏകദേശം ഒരു 6-7 കിലോമീറ്റർ അകലെ ചിക്കനംകുടി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അത് 50-ാം മൈലിൽ അവിടെ ചേർന്ന് കിടക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചെന്നപ്പോൾ കണ്ട ഒരു വളരെ വിസ്മയകരമായൊരു കാഴ്ചയായിരുന്നു. മല വന്നിങ്ങനെ മഞ്ഞിറങ്ങി വന്ന് മൂടുന്നതും അത് കഴിഞ്ഞിട്ടൊരു മഴയ്ക്ക് ശേഷമാണെങ്കിൽ ആ മഞ്ഞെല്ലാം മാറി നമ്മുടെ മലയിലൂടെ വളരെ ഭംഗിയായിട്ട് വെള്ളച്ചാട്ടം പോലെ പലയിടത്തു നിന്നായിട്ട് വെള്ളം വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയൊക്കെയുള്ള ഒരു 3/4 മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് മലയിലൊരു മഞ്ഞ് വന്ന് മൂടുക, ആ മൂടുന്ന മൂടൽ മഞ്ഞ് മുഴുവൻ മഴയായിട്ട് പെയ്യുക, അതൊക്കെ ഭയങ്കര ഒരു അനുഭവമായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. വളരെ രസകരമായിരുന്നു കേട്ടോ. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മല മൂടി നിർത്തിയിരിക്കുവാന്ന് നമുക്ക് തോന്നുക പോലില്ല. ശരിക്കും അവിടെ ഒരു വലിയ മലയുള്ളത്. ആ മല മുഴുവൻ മൂടി വളരെ ഭംഗിയായിട്ടാണ് മഞ്ഞ് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഏതാനും ദൃശ്യങ്ങളാണേ ഇതെല്ലാം എന്ന് പറഞ്ഞാൽ മഞ്ഞ് നന്നായിട്ട് മൂടി പൊതിഞ്ഞ് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതുണ്ടോ, മഴ പതിയെ പെയ്യാൻ തുടങ്ങിയായിരുന്നു. മഴ പെയ്യുന്ന സമയത്ത് ഉണ്ടോ, മഴ പെയ്യുന്നതിനനുസരിച്ച് അവിടെ തെളിഞ്ഞ് വരുന്നുണ്ട്. മഴയെല്ലാം കഴിഞ്ഞപ്പോഴത്തെ ഒരു ദൃശ്യങ്ങളെ കാണിക്കാൻ കണ്ടോ, നിറച്ച് വെള്ളച്ചാട്ടങ്ങളായിട്ട് വളരെ ഭംഗി എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയായിരുന്നു കാണാൻ. അപ്പം ഒരു 1/2 മണിക്കൂർ സമയം കൊണ്ട് പ്രകൃതിയിലുണ്ടാകുന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നമ്മളവിടെ നോക്കി നിന്ന് കാഴ്ചക്കാരെയൊക്കെ അതിശയിപ്പിക്കുന്ന വിധത്തിലായിരുന്നു. അപ്പം ഞങ്ങൾ 2-3 ഫ്രണ്ട്സ് ഒന്നിച്ചാണ് പോയത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത്രയും എന്നും ഈ ഒരു പ്രതിഭാസം ഉണ്ടാകണമെന്നില്ല, ഞങ്ങളുടെ എന്തോ ലക്ക്, അല്ലാതെ എന്താ പറയാനാ, അത്രയ്ക്ക് നല്ല ബ്യൂട്ടി ആയിട്ടുള്ളൊരു ദൃശ്യമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് 33 വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ് 50-ാം മൈലിൽ ഏറ്റവും ആകർഷണമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അവിടെ ചെന്നപ്പോൾ പിന്നെയും മഴ തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ വണ്ടിയിലിരുന്ന് ജസ്റ്റ് അവിടെ വയ്ക്കുന്ന ഷൂട്ട് ചെയ്തെടുത്തു. നല്ല രസമുള്ള ഒരു സ്ഥലമായിരുന്നു. 33 വെള്ളച്ചാട്ടമായത്. നല്ല കാട്ടരുവിയിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ ആയതുകൊണ്ട് ശുദ്ധജലമായിരുന്നു. അവിടെ ഇറങ്ങിയൊന്ന് കുളിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമൊക്കെ ആയിട്ടായിരുന്നു കൂട്ടുകാരൊക്കെ വന്നത്. പക്ഷേ അതിൻ്റെ അകത്ത് ഇറങ്ങാനുള്ളൊരു സിറ്റുവേഷനിലായിരുന്നു. നന്നായിട്ട് ഭയങ്കരമായിട്ട് വെള്ളം കൂടി. അങ്ങനെയൊക്കെ നിന്നുകൊണ്ട് നമ്മളവിടെ ഇറങ്ങിയൊന്നുമില്ല. ജസ്റ്റ് അവിടുത്തെ ഫോട്ടോസൊക്കെ ഒന്ന് എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ അവിടുന്ന് പോരുകയാണ് ചെയ്തത്. എന്നാലും 50-ാം മൈലെന്ന് പറയുമ്പം ശരിക്കും മാങ്കുളത്തിൻ്റെ ഒരു വലിയ ഒരു ടൂറിസം സാധ്യതയുള്ളൊരു മേഖലയാണ് 50-ാം മൈൽ. പക്ഷേ അങ്ങോട്ട് എത്താനുള്ള വഴികളൊക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ. വഴികളൊക്കെ റെഡിയായി വരുമ്പോൾ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ മാങ്കുളത്തെത്തുന്ന ഈ